അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് നല്ലൊരു ഹോം റെമഡി ആയിട്ടാണ് വന്നത്. ഇപ്പൊ ക്ലൈമറ്റ് എല്ലാം ചേഞ്ച് ആയിട്ട് എല്ലാവർക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കും ഇവിടെ അങ്ങനെ കുട്ടികൾക്കെല്ലാം തലവേദന, ചുമ, കഫക്കെട്ട് എല്ലാം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ എനിക്കും നല്ല തലവേദനയായിട്ട് ഇന്നലെ രാത്രി ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ രാവിലെ തന്നെ നമ്മുടെ പിന്നെ ചുക്ക് കാപ്പി എന്ന് പറയാൻ പറ്റൂല, കാപ്പിയല്ല ഇത്, വേറെ കുറെ ഇൻഗ്രീഡിയന്റിൽ ഇട്ടിട്ടുള്ള ഒരു വെള്ളം കാച്ചി എടുത്തിട്ടുണ്ട്. നല്ല തൊണ്ടക്ക് നല്ല ആശ്വാസം ഉണ്ട് കേട്ടോ ഈ ഒരു വെള്ളം കുടിക്കുമ്പോൾ. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള. അപ്പോൾ ഇതാ ഞാൻ ആ വെള്ളം ഉണ്ടാക്കാനായിട്ട് ഒരു 5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തുളസിയിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ഒന്നങ്ങ് ചതച്ചിട്ട് അത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ട് അതും ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിൽ മെയിനായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അത് 1 സ്പൂണ് ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് നമ്മളെ തൊണ്ടക്ക് നല്ല ആശ്വാസം കിട്ടുക. പിന്നെ ഇതിലേക്ക് ശർക്കര കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ള ഈ ശർക്കരയിൽ കച്ചറിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഡയറക്റ്റ് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 സ്പൂണോളം നമ്മൾ ചെറുകിയ ശർക്കര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് തിളപ്പിക്കാം. നല്ലോണം ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വേണ്ട, ലോ ഫ്ലെയിമിലാക്കിയിട്ട് തിളപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ ഓഫ് ചെയ്തു. ഞാനിതാ കണ്ടില്ല, നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾ വെള്ളം തിളപ്പിച്ചിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്കിടെ ഇങ്ങനെ കുടിച്ചാൽ മതി. അപ്പൊ നല്ല ആശ്വാസമുണ്ട്. ഈ ഒരു റെസിപ്പി എന്റേതല്ല കേട്ടാ, ഞാൻ കോഴിക്കോട് ബ്ലോഗ് കണ്ടവർക്ക് മനസ്സിലാവും, എന്റെ സതീച്ചിനെ. അപ്പൊ സതീച്ചി പറഞ്ഞു തന്നതാ. അപ്പൊ അവിടുന്ന് സതീച്ചി ഇങ്ങനെ പറഞ്ഞു, ഞാൻ തലവേദനയും ചുമയെല്ലാം വരുമ്പോൾ മോളെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് കുടിക്കല പതിവ്, ഞാൻ അങ്ങനെ ഗുളികയൊന്നും കഴിക്കലില്ല, ഡോക്ടറെ അടുത്ത് പോക്കില്ല. ഞാൻ സാധാരണ എനിക്കൊരു പനി എല്ലാം വരുമ്പോൾ ഞാൻ ചുക്ക് കാപ്പിയെ കാച്ചിട്ട് ഉണ്ടാക്കല്. ഞാൻ തന്നെ ഇവിടെ ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കലാണ് പതിവ്. അപ്പൊ എല്ലാവരുടെ അടുത്തും ഡ്രൈ ജിഞ്ചറും ഒന്നും അങ്ങനെ ഇല്ലെങ്കിൽ ഇതാകുമ്പോൾ നമ്മുടെ കയ്യിലുള്ള എപ്പോഴും കയ്യിലുള്ള ഇൻഗ്രീഡിയന്റ് എല്ലാം വേണ്ടുള്ളൂ. അപ്പൊ മുതിർന്നവർക്ക് എന്തായാലും ഈ ഒരു വെള്ളം കുടിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ നമ്മളെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊരു വീട്ടമ്മ എന്തെങ്കിലും അസുഖം വന്ന് നമ്മൾ പ്രശ്നം വന്നാൽ വീട്ടിന്റെ കാര്യം ആകെ താളം മറിയും. കാരണം നമ്മൾ ഒരു ദിവസം കിടന്നാലുള്ള പ്രശ്നം ഒരു വീട്ടമ്മക്ക് മനസ്സിലാവും. ഒരു സീന്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ ഒരു നല്ല മകളായി, പിന്നെ ഭാര്യയായി, പിന്നെ മരുമകളായി, പിന്നെ അമ്മയായി. അപ്പൊ 4 സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ ആദ്യം നമ്മൾ നല്ല മകളായിരിക്കണം, പിന്നെ നമ്മൾ നല്ല ഭാര്യ ആയിരിക്കണം, പിന്നെ അടുത്തത് നല്ലൊരു മരുമകളായിരിക്കണം, പിന്നെ നല്ലൊരു അമ്മയായിരിക്കണം. അപ്പൊ ഈ 4 സ്റ്റേജും നമുക്ക് നല്ല പോലെ കൊണ്ടുപോകണ്ടേ. അപ്പൊ നമ്മൾ നല്ല ആരോഗ്യത്തിരിക്കണം, അല്ലാണ്ട് ആരോഗ്യം ഇല്ലാണ്ട് നമുക്കാവില്ല. ഒരു ദിവസം തന്നെ നമ്മളൊരു തലവേദന, ചെറിയൊരു തലവേദന വന്നാൽ തന്നെ എനിക്കൊന്ന് കിച്ചണിൽ ഇറങ്ങിയിട്ട് ഒന്നും ചെയ്തെടുക്കാനൊന്നും യാതൊരു മൂഡും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ ബ്ലോക്ക് ആവും നമ്മൾ കിടന്നാല്. അപ്പൊ ഫസ്റ്റ് റെമഡി എന്ന് പറയുന്നത് ഈ ഒരു കാര്യമാണ്. നമുക്ക് മുതിർന്നവർക്ക് ഈ വെള്ളം കുടിച്ചാൽ തന്നെ ഇപ്പോഴത്തെ ഈ ക്ലൈമറ്റിന്റെ കുറെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. കാരണം തലവേദന, തൊണ്ടവേദന, കഫക്കെട്ട്. അപ്പൊ സ്ഥിരം ഒരാഴ്ചയൊക്കെ ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കുടിച്ചു നോക്കിക്കോളൂ. നെക്സ്റ്റ് കുട്ടികൾ ഇത് കുടിക്കൂല എന്തായാലും, കുരുമുളക് പൊടിയെല്ലാം ഇട്ടുകൊണ്ട് വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ആണല്ലോ ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും കുട്ടികൾക്ക് ഇതിന്റെ ടേസ്റ്റ് പിടിക്കൂല. എന്റെ മക്കളൊന്നും ഇവിടെ കുടിച്ചിട്ടില്ല, ഞാൻ മാത്രമേ കുടിക്കുന്നുള്ളൂ. അപ്പൊ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ് നെക്സ്റ്റ്. അതായത് നമുക്കറിയുന്ന പനിക്കൂർക്ക നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും. കാരണം ഏത് കാലാവസ്ഥയിൽ സുലഭമായി വളരുന്നതാണ് പനിക്കൂർക്ക. അധിക പരിചരണമൊന്നും അതിന് വേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാനങ്ങനെ കൃഷിയൊന്നും ചെയ്യുന്ന ആളൊന്നുമല്ല കേട്ടോ. ഇവിടെ എൻ്റെ ഉപ്പ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ പനിക്കൂർക്ക എപ്പോഴും ഉണ്ട്. നമ്മൾ എല്ലാ വീട്ടിലും എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. പനിക്കൂർക്ക വെച്ചിട്ട് ആവി പിടിക്കും, അല്ലെങ്കിൽ നമ്മള് പിന്നെ അതിന്റെ നീര് പിഴിഞ്ഞിട്ട് തേനിലിട്ടിട്ട് കുട്ടികൾക്ക് കൊടുക്കാന്നുള്ളത്. പക്ഷെങ്കിൽ അത് എപ്പോഴും നമുക്ക് ഈ പനിക്കൂർക്ക ഞാൻ പറയുന്നത് നമ്മൾ ഡെയിലി കഴിക്കാം. ഡെയിലി ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ, ചെയ്താൽ നല്ല മാറ്റം ഉണ്ടാവും. ഇനി ഞാനും ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് നിങ്ങളെടുത്ത് പറയുന്നത്. അല്ലാണ്ട് നമ്മളൊരു കാര്യം ചെയ്യാണ് നിങ്ങളോട് ഞാൻ ആണല്ലോ ആദ്യം ചെയ്ത് കാണിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇനി മുതൽ തീരുമാനിച്ചു ഇതിന്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട് പനിക്കൂർക്കൻ്റെ. സാധാരണ ഞാൻ തലവേദന പനിയെല്ലാം വരുമ്പോൾ പനിക്കൂർക്ക ഇട്ടിട്ട് ആവി പിടിപ്പിക്കലാണ് പതിവ്. പിന്നെ അത് ഒന്ന് ആവി കയറ്റിയിട്ട് എന്നെ നീര് പിഴിഞ്ഞിട്ട് മോൾക്കെല്ലാം കുടിക്കാൻ കൊടുക്കും കഫക്കെട്ടൊക്കെ വരുമ്പോൾ. അപ്പൊ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. പക്ഷേ അതല്ലാണ്ട് ഈ പനിക്കൂർക്കൊക്കെ വേറെയും ഗുണങ്ങളുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല, പലർക്കും അറിയില്ല. സത്യം പറഞ്ഞാൽ ഞാനും ഈ അടുത്താണ് അതെല്ലാം മനസ്സിലാക്കിയെടുത്തത്.
അതായത് പനിക്കൂർക്ക നമ്മൾ ഡെയിലി വെള്ളം തിളപ്പിക്കുന്നുണ്ടല്ലോ, അതിൽ തിളപ്പിക്കാം. വെള്ളം നമ്മൾ തിളപ്പിച്ചിട്ട് ആറാൻ വെക്കുമല്ലോ ദിവസം ഒരു വീട്ടിലൊരു വെള്ളം നമുക്ക് കുടിക്കാൻ. ആരും അങ്ങനെ ഇപ്പം തിളപ്പിക്കാത്ത വെള്ളമൊന്നും കുടിക്കുന്നില്ലല്ലോ. അങ്ങനെ തിളപ്പിക്കുമ്പോൾ നമ്മളൊരു 5 or 6 പനിക്കൂർക്കയുടെ ഇല ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കാം. അത് ഞാനിതാ തിളപ്പിക്കുന്ന കാണിക്കാം. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ നമ്മൾ പനിക്കൂർക്ക ഇട്ടിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കുക. നല്ലോണം തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് തണുത്താൽ കുടിക്കാം. പനിക്കൂർക്കയുടെ മെയിനായിട്ടുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മൾ അറിയാത്ത പല ഗുണങ്ങളും അതിന്. നമുക്ക് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് വേദന, കാൽമുട്ട് വേദന, കൈവേദന. എനിക്കും ഉണ്ട് കൈവേദന എല്ലാം. അങ്ങനെ ഈ മുട്ടുവേദന ഒക്കെ കുറച്ച് പ്രായമായ ആൾക്കാർക്കെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡെയിലി പനിക്കൂർക്ക ഇട്ട് തിളപ്പിച്ച വെള്ളം നിങ്ങൾ കുടിക്കാൻ അതൊരു ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. പനിക്കൂർക്ക ഇട്ട വെള്ളം തന്നെ കുടിക്കുക. വലിയ ടേസ്റ്റ് ഡിഫറൻസ് ഒന്നുമില്ല, കുട്ടികളെല്ലാം കുടിക്കുന്നുണ്ട്. അപ്പൊ കുട്ടികൾക്കും നല്ലതാണ്. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴാണ് അതിന്റെ ഗുണം നമ്മുടെ ശരീരത്തിലേക്ക് എഫക്റ്റ് ചെയ്യുള്ളൂ. ഇനിയിപ്പോ അതല്ല, നല്ലപോലെ പനിക്കൂർക്ക വീട്ടിലുണ്ടെങ്കിൽ കുറച്ചെടുത്തിട്ട് പിഴിഞ്ഞിട്ട് ഈ മുട്ടുവേദനയൊക്കെ ഉള്ളവർ ഡെയിലി രാവിലെ പനിക്കൂർക്കയുടെ ആ ഒരു പനി കുടിക്കുക. നല്ലോണം ഒന്ന് ഇഡ്ഡലി തട്ടിലോ അല്ലെങ്കിൽ അങ്ങനെ പുട്ടുകുറ്റിയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ അതിൽ നിന്ന് അതിൻ്റെ നമുക്ക് ജലാംശം പിഴിഞ്ഞെടുക്കാൻ പറ്റും. എന്നിട്ട് അത് നമ്മൾ രാവിലെ ഈ വേദനയുള്ള ആൾക്കാർ, എൻ്റെ ഉമ്മാക്കെല്ലാം ഉണ്ട് നല്ല വേദനയാണ്, ഇവിടെ ഒക്കെ വേദന. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഉമ്മയൊന്നും ഒരു കാര്യം ചെയ്തെടുക്കൂല. നമ്മൾ പറഞ്ഞു കൊടുത്താലും ഉമ്മ അത് ഉഴപ്പിക്കളിക്കും. അങ്ങനെ ഉഴപ്പാൻ പാടില്ല കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുമോ അത് നമ്മൾ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പനിക്കൂർക്ക പിഴിഞ്ഞിട്ട് വീട്ടിൽ വേദനയുള്ള ആൾക്കാർ കുടിക്കുക. പിന്നെ അതല്ല ഇപ്പൊ പിഴിഞ്ഞ് കുടിക്കാനെല്ലാം വലിയ പാടാണ്, അതിനൊന്നും മെനക്കെടാൻ ഇപ്പൊ ഈ ബിസി ലൈഫിൽ ടൈം ഇല്ലെങ്കിൽ നിങ്ങൾ ആ വെള്ളം തിളപ്പിക്കുന്നതിൽ പനിക്കൂർക്ക ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുക. അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ എന്തായാലും അതിന്റെ ആ ഒരു ഇലേന്റെ ഔഷധ ഗുണം നമ്മുടെ ശരീരത്തിൽ കിട്ടിക്കോളും. പിന്നെ നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസർ, കിഡ്നി പ്രശ്നം, അതിനൊക്കെ ഈ പനിക്കൂർക്ക നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇത്രയും ഔഷധ ഗുണമുള്ള ഒരു സാധനം നമ്മളെ വീട്ടുമുറ്റം, അതോ ഈ കേരളത്തിൽ ഇഷ്ടം പോലെ വളർന്നു കിട്ടുന്ന ഒരു സംഭവമാണ്. എന്നിട്ട് നമ്മൾ അതിനെ മൈൻഡാക്കാണ്ടല്ലേ പോകുന്നത്. അപ്പോൾ അതും കൂടി നിങ്ങളുടെ അടുത്ത് പറയാന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ വന്നത്. അപ്പോൾ നിങ്ങൾ ഈ 2 ഹോം റെമഡിയും ചെയ്തു കൊടുക്കുക. ഇന്നലെ ജപ്പാനീസ് വാട്ടർ തെറാപ്പിയുടെ കാര്യം പറയുമ്പോൾ 2 കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട് എൻ്റെ അടുത്ത്. ഒന്ന്, ടീനേജ് കുട്ടികൾക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് ഫേസിൽ കുരുകൾ വന്നിട്ട് അറിയാന്നുള്ളത്. അപ്പോൾ അങ്ങനെ കുരുകളെല്ലാം വന്നിട്ട് ബുദ്ധിമുട്ടുന്ന കുട്ടികളുണ്ടെങ്കിലില്ലേ, അവർക്ക് വെയിറ്റ് ഒന്നും കുറയണ്ട, പക്ഷെങ്കിൽ ഈ സ്കിന്നൊന്നും നന്നാവണം എന്നുള്ള ആൾക്കാരാണെങ്കിൽ രാവിലെ നിങ്ങൾ ഈ 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. ഈ ഭക്ഷണത്തിന്റെ ഒപ്പം വെള്ളം കുടിക്കാതിരിക്കുക. ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കട്ടെ. അപ്പം നമ്മുടെ കുരു വരുന്നത് കുറച്ച് കുറയുന്ന പറയുന്നത്. പക്ഷെ എനിക്കങ്ങനെ ഫേസിൽ കുരുവൊന്നുമില്ല, കുരുവിന്റെ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് എനിക്ക് അറിയില്ല അതിനെങ്ങനെയാ മാറ്റം ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് പറയാൻ കഴിയില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ മുഖക്കുരുവായിട്ടെല്ലാം ബുദ്ധിമുട്ടുന്ന കുട്ടികളുണ്ടെങ്കിൽ, ടീനേജ് കുട്ടികളെന്നല്ല, ചില പ്രായമേറിയ ആൾക്കാരിലും കാണാം മുഖക്കുരു വലിയ പ്രശ്നമായിട്ട് കാണുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വെള്ളം കുടിക്കാൻ സ്വതവേ നമ്മൾ സ്ത്രീകൾ മടിയാണ്, ഭയങ്കര മടിയാണ്. ഇവിടുന്ന് എൻ്റെ ഹസ്ബൻഡല്ലോ പിന്നെ രാവിലെ നല്ലോണം വെള്ളം കുടിക്കും. പക്ഷെ ഞാനത് നോക്കി നിൽക്കലാണ് പതിവ്. ഞാൻ കുടിക്കലില്ല, കാരണം എനിക്ക് മടിയാണ്. ഇപ്പം ഞാൻ എന്തായാലും എൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് കുറച്ചെടുക്കാൻ വേണ്ടി ഞാൻ മെനക്കെട്ട് ഇറങ്ങിക്കാണ്. അപ്പോൾ എത്രത്തോളം സക്സസ് ആവും, എത്രത്തോളം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നല്ല, ഞാൻ എല്ലാം അപ്ഡേറ്റ് ആയിരിക്കും നിങ്ങളെടുത്ത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ മടിച്ചുകളാവാതെ വെള്ളം കുടിക്കാം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വെള്ളം കുടിക്കാം. നല്ലപോലെ വെള്ളം കുടിച്ചെടുക്കാം. അപ്പോൾ സ്കിന്ന് നല്ലോണം നന്നാവും, ഗ്ലോയിങ് ആവും സ്കിന്ന്. പിന്നെ ആ കുരുക്കളെല്ലാം കുറയും. പിന്നെ അപ്പം നിങ്ങൾ എന്തായാലും എൻ്റെ കൂടെ ഈ ഒരു വാട്ടർ തെറാപ്പി ചെയ്യാൻ നിൽക്കുക. അങ്ങനത്തെ ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഹോം റെമഡി ഇത് 2 നിങ്ങൾ ചെയ്ത് കൊടുക്കട്ടോ. പനിക്കൂർക്കിട്ട് ആവി പിടിക്കാതെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് ഞാൻ പിന്നെ കാണിക്കാതിരുന്നത്. പിഴിഞ്ഞ് കുടിക്കുന്നത് അത് എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ തിളപ്പിച്ച വെള്ളം ഒന്ന് കുടിച്ച് നോക്കുക എല്ലാവരും, എന്തെങ്കിലും എല്ലാം മാറ്റം ഉണ്ടാവും. കാരണം പെട്ടെന്ന് ഒരു ദിവസം കുടിച്ചോണ്ടൊന്നും നമുക്കൊരു മാറ്റവും കിട്ടൂല കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കണം. അപ്പോൾ നമ്മളെ വീട്ടിൽ വളർത്താം, എന്നിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചെടുക്കുക. പിന്നെ ഈ ഹോം റെമഡി ഈ ഒരു വെള്ളം സാധാരണ ഇന്ന് എനിക്ക് നല്ല ഉച്ചയാകുമ്പോഴത്തേക്ക് ഈ വെള്ളം കുടിച്ചപ്പോൾ തലവേദന കുറച്ച് കുറഞ്ഞിട്ടാ. സാധാരണ ഒരു പാരസെറ്റമോൾ കഴിക്കാനാണ് ഞാൻ തുനിഞ്ഞത്. അതിടുന്ന് മാറി. കാരണം പാരസെറ്റമോൾ എല്ലാം കഴിക്കുന്നത് നമ്മളെ കിഡ്നിക്കെല്ലാം വലിയ ബുദ്ധിമുട്ടാണ്. ഇടയ്ക്കിടെ കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തലവേദന വരുമല്ലോ, സാധാരണയാണ്. ക്ലൈമറ്റ് എല്ലാം ചേഞ്ച് ആകും. അതിനനുസരിച്ച് നമ്മളിപ്പോൾ ഇടയ്ക്കിടെ പാരസെറ്റമോൾ കുടിക്കാൻ, ഞാനല്ല അങ്ങനെ ഒരുപാട് പാരസെറ്റമോൾ കഴിച്ച ആളാണ്. ഇപ്പോൾ ഓരോരോ അറിവ് നമുക്ക് വരുമ്പോൾ നമ്മൾ അതിൽ നല്ല മാറ്റം വരുത്താം. അപ്പോൾ നിങ്ങൾ എന്നെപ്പോലെ മാറാൻ ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ വേണ്ടപ്പം കൂടെ. കാരണം ഞാനും ഇങ്ങനെ ഒന്നും ചെയ്യാതെ മടിച്ചായിട്ടിരിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പം കുറേ കാര്യങ്ങൾ ഞാൻ ബ്ലോക്കാകാൻ തുടങ്ങി. എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം വന്നിട്ട് ഞാൻ എൻ്റെ മക്കളെ കാര്യമോ ഒന്നും നോക്കാൻ പറ്റാണ്ടാവുമ്പോൾ നമ്മൾ കുറച്ച് ആക്റ്റീവാണ്. കാരണം ഞാൻ പിന്നെ മാറാൻ തീരുമാനിച്ച്. ഇനി രക്ഷയില്ല മാറാതെ. കാരണം ഇത്ര നാൾ ഉഴപ്പി നടന്നതാണ്.
ശരീരം നോക്കിയിട്ടില്ല, കാണുന്നതൊക്കെ വലിച്ചു വാരി കഴിച്ച് പിന്നെ എല്ലാം പിന്നെ എനിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയോണ്ട് ഇനി ഞാൻ വിചാരിച്ച് കുറച്ചൊന്ന് കൺട്രോൾഡ് ആവാന്നുള്ളത്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളാണ് എൻ്റെ ശക്തി. നിങ്ങളുടെ ലൈക്കും കമൻറ്റാണ് അടുത്ത വീഡിയോ ഇടാനുള്ള എനിക്കുള്ള ശക്തി കിട്ടുന്നത്. അപ്പോൾ പിന്നെ പുതിയ ചാനലാണ്, എനിക്കങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സോറി, എനിക്കറിയാതെയെല്ലാം പഠിച്ച് വരുന്നേ ഉള്ളൂ. അതിൻ്റെ മിസ്റ്റേക്കെല്ലാം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്നോടൊന്ന് സഹകരിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ട് റിസൾട്ട് വന്നതേ നിങ്ങളുടെ അടുത്ത് പറയുള്ളൂ. അല്ലാണ്ട് ഞാൻ പരീക്ഷിച്ച് നോക്കാണ്ട് ഒരു അറിവ് വെച്ചിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വരില്ല. നമുക്ക് ഒരുമിച്ച് നോക്കാം. ഞാൻ ജപ്പാനീസ് വാട്ടർ തെറാപ്പി കുറേ മുമ്പ് ചെയ്തതാണ്. അതിൻ്റെ റിസൾട്ട് കിട്ടുകയാണ് വീണ്ടും ഞാനിപ്പോൾ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കാം. ഞാൻ പിന്നെ കുറേ മുമ്പൊക്കെ എഗ് ഡയറ്റ് ചെയ്തിരുന്നു. എഗ് ഡയറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരു മാറ്റവും കിട്ടിയിട്ടില്ല. എഗ് ഡയറ്റ് 2 ദിവസം ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ആകെ ടയേർഡായി, എനിക്ക് തലകറക്കം വന്ന്. അപ്പോൾ എഗ് ഡയറ്റ് ഞാൻ നിർത്തി. കാരണം 3 ദിവസം നമ്മൾ എഗ് ഡയറ്റ് ചെയ്യിച്ചാൽ 1.5 കിലോ വരെ നമുക്ക് കുറഞ്ഞു കിട്ടും. അങ്ങനെയുണ്ട്, പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചാടിക്കയറി ചെയ്ത് 2 ദിവസം മുട്ട തന്നെ. സ്വതവേ എനിക്കങ്ങനെ മുട്ട നമുക്ക് കുറേ സമയത്ത് മുട്ട കഴിക്കാൻ കഴിയില്ല. നമുക്ക് ആ ഒരു മടുപ്പ് വരും മുട്ടയൊക്കെ കുറേ കഴിക്കുമ്പോൾ. അങ്ങനെ 2 ദിവസം കഴിച്ച് 3-ാമത്തെ ദിവസം എനിക്ക് ഒട്ടും കഴിക്കാനേ പറ്റിയില്ല. അങ്ങനെ ഒരുപാട് ഡയറ്റ് ഞാൻ ചെയ്ത് പാതിക്ക് നിർത്തിയ ഒരാളാണ്. എന്നിട്ടൊന്നും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളെടുത്ത്. എൻ്റെ പോലത്തെ വീട്ടമ്മമാരുണ്ടാവും, കുറേ എല്ലാം ചെയ്ത് നോക്കൂ. ഓരോരുത്തരും കാണുമ്പോൾ അന്ന് നമുക്ക് റിസൾട്ട് കിട്ടൂല. അപ്പോൾ അത് സാധാരണക്കാരിയായ ഒരു ഹൗസ് വൈഫാണ് ഞാൻ. അതാ ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ ജോലിക്ക് പോകുന്ന സ്ത്രീകളെല്ലാം ആണെങ്കിൽ അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാം നോക്കിയിട്ട് ഓടിപ്പിടിച്ച് ജോലിക്ക് ടീച്ചേഴ്സ് അങ്ങനത്തെ ആൾക്കാരെല്ലാം ഉണ്ടാവില്ല. അവർക്ക് ഒന്നിനും ടൈം ഉണ്ടാവില്ല. അവരിലും കാണാം ഓവർ വെയിറ്റ്. അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കും ഈ ഒരു തെറാപ്പി ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കാരണം പ്രത്യേകിച്ച് വേറൊരു കാര്യം ഞാൻ അതിൽ പറയുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടാവുക, നോക്കി വെക്കൊന്നും എല്ലാവരും നമുക്ക് നോക്കാം. എന്തായാലും മാറ്റം ഉണ്ടാവും കേട്ടോ. എന്തായാലും കാർബോഹൈഡ്രേറ്റ് ഇപ്പോൾ ചെറിയ ആൾക്കാർ നല്ല പോലെ മെലിഞ്ഞിട്ടാ ഉണ്ടാവും, പക്ഷെ വയറ് ഉണ്ടാവും എന്തായാലും. എനിക്ക് നല്ലോണം വയറുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ട്. ചില ആൾക്കാരുടെ പ്രശ്നം അതാണ്. അപ്പോൾ വയറുള്ള ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ മെലിഞ്ഞിട്ട് വയറ് മാത്രം പ്രശ്നമെങ്കിൽ അതും കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതലായതുകൊണ്ടാണ്. നമ്മൾ കാർബോഹൈഡ്രേറ്റ് കുറച്ചേ പറ്റൂ. വയറ് ചാടിയത് കുറയണമെങ്കിൽ നമ്മൾ നല്ലോണം കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറക്കണം. പിന്നെ വയറ് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള വയറാണെങ്കിൽ അതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് എക്സസൈസും കൂടി നമ്മൾ അതിനോടൊപ്പം ചെയ്യണം. ഞാൻ ഭയങ്കര മടിച്ചാട്ടാ എക്സസൈസ് ചെയ്യാനല്ലോ. അതുകൊണ്ട് എക്സസൈസിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. അത് ഇൻഷാ അല്ലാഹ് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് ആയിരിക്കും എക്സസൈസ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് കുടിച്ചു നോക്കുക. എന്തായാലും മാറ്റം ഉണ്ടാവും. ഈ ഒരു ക്ലൈമറ്റ് മാറിയതല്ലേ, വെറുതെ ഡോക്ടറെ അടുത്ത് പോയിട്ട് കാശ് കളയണ്ട. എല്ലാവരും കുടിച്ചു നോക്ക്. പാരസെറ്റമോൾ കുടിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്. ബൈ.